Good morning and good evening. How are you everybody? നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. കുടുംബ ജീവിതത്തിൽ വീണ്ടും ഒരു സന്ദർഭം. Again an opportunity in your family life. ഇന്നത്തെ മെസ്സേജ് ഫാമിലി ലൈഫിൽ ബ്രോക്കൺനെസ് വന്ന കുടുംബങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു മെസ്സേജാണ്. രൂത്തിൻ്റെ പുസ്തകം 2-ാം അധ്യായം 12-ാം വാക്യം പഠിക്കുമ്പോൾ അവിടെ കാണുവാൻ കഴിയുന്നു, ഒരു രൂത്തിൻ്റെ ജീവിതം ഒരു തകർന്ന ജീവിതം, എല്ലാം നഷ്ടപ്പെട്ട ഒരു ജീവിതം. ഇനി എന്തു ചെയ്യും? പക്ഷേ അവളൊരു വലിയ തീരുമാനമെടുത്തു. നിന്റെ ജനം എൻ്റെ ജനം, നിന്റെ ദൈവം എൻ്റെ ദൈവം, മരണത്താലല്ലാതെ വിട്ടുപിരിയത്തില്ലെന്ന് ഉള്ള ഒരു തീരുമാനം. 2 നിലകളിലുള്ള ഉടമ്പടികൾ. ഒന്ന്, കുടുംബജീവിതത്തിൽ ഭാര്യാഭർത്താക്കന്മാർ അവരുടെ ജീവിതത്തോടുള്ള ബന്ധത്തിലുള്ള തീരുമാനം. അപ്പോൾ തന്നെ ഈ ദൈവവുമായിട്ടുള്ള ഒരു വലിയ ഉടമ്പടി, യേശുക്രിസ്തുവുമായിട്ടുള്ള ആ ഒരു വലിയ തീരുമാനം, വിട്ടുപിരിയാത്ത ബന്ധം, വിട്ടുപിരിയാത്ത ആ സ്നേഹം, ആ സാക്രിഫിഷ്യൽ ലവ്, അത് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. എഗെയിൻ ആൻ ഓപ്പർച്യൂണിറ്റി ഇൻ യുവർ ഫാമിലി ലൈഫ്. നിങ്ങളുടെ ജീവിതം ഒരു തകരാറിലായിരിക്കാം, നിങ്ങളുടെ ജീവിതം ഒറ്റപ്പെട്ടതായിരിക്കാം, നിങ്ങളുടെ ഭർത്താവ് നിങ്ങളെ ഉപേക്ഷിച്ച് നിൽക്കുകയായിരിക്കാം. ഇപ്പോൾ എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഡിവോഴ്സ് ചെയ്യണമോ? ഒരു കുഞ്ഞ്, 2 കുഞ്ഞ്, ഇങ്ങനെ വിവിധ ഭാരങ്ങളിൽ നിങ്ങൾ ആക്കപ്പെട്ടിരിക്കുന്നു. ഒരു വല്ലാത്ത സാഹചര്യം. കർത്താവ് പറയുന്നു, ഈ ദൂത് നിങ്ങൾ വിശ്വസിക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു നല്ല ഓപ്പർച്യൂണിറ്റി നിങ്ങളുടെ കുടുംബജീവിതത്തിന് ദൈവം നൽകുവാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ക്ഷമിക്കണം, പഴയ കാര്യങ്ങൾ പറയരുത്. ഇനിയും ആമേൻ പഴയത് പറഞ്ഞ് പ്രശ്നങ്ങളാക്കാതെ ക്ഷമിച്ച ഒരു ക്രിസ്തുവിലായിത്തീരുമ്പോൾ എല്ലാം മറക്കുന്നു, എല്ലാം പൊറുക്കുന്നു. ഇതെല്ലാം നമ്മുടെ ജീവിതത്തിൽ സംഭവിപ്പാൻ കാരണമാകുന്നു. കുടുംബ ജീവിതത്തിൽ വീണ്ടും ഒരു സന്ദർഭം. നിങ്ങളുടെ മക്കൾ നിങ്ങളിൽ അകന്ന് ജീവിക്കുന്നു, നിങ്ങളുമായി ബന്ധമില്ല, ഫോൺ വിളിക്കുന്നില്ല, കരുതുന്നില്ല. ആമേൻ തലമുറകളെല്ലാം തമ്മിൽ ഛിദ്രപ്പെട്ടിരിക്കുന്നു, ആരും തമ്മിൽ ചേരുന്നില്ല. ആമേൻ ഹസ്ബൻഡ് മറ്റൊരിടത്ത് മാറിപ്പോയി, കുഞ്ഞുങ്ങൾ പല നിലകളിൽ പലയിടത്തേക്ക് മാറി, കുഞ്ഞുങ്ങൾ തമ്മിൽ ചേരുന്നില്ല, മാതാപിതാക്കളെ വിളിക്കുന്നില്ല, മൊത്തം തകർന്ന ഒരു ജീവിതം. എന്നാൽ ദൈവം ആമേൻ വീണ്ടും ഒരു സന്ദർഭം നിങ്ങൾക്ക് വേണ്ടി ഒരുക്കി തരുന്നു. ഈ അവസരം നഷ്ടമാക്കി കളയരുത്. ദൈവത്തിൻ്റെ വലിയൊരു പദ്ധതി, വിടുതൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി കൽപ്പിക്കാൻ പോകുന്നു. ഗോഡ് ബ്ലസ് യു. കർത്താവേ, കുടുംബജീവിതത്തിൽ പ്രയാസങ്ങളിലൂടെ പോകുന്ന അങ്ങയുടെ മക്കളെ ബ്ലസ് ചെയ്യുന്നു. അങ്ങയുടെ കരം നീട്ടണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ മഹിമ ഇറങ്ങണമേ, അനുഗ്രഹിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. കുടുംബജീവിതത്തിൽ തകർന്നവരുടെ ജീവിതത്തിൽ ഏത് ഏരിയാസിലാണെങ്കിലും ഈ വചനം നിങ്ങളുടെ ജീവിതത്തിൽ, ഒരു രൂത്തിനെ ഭർത്താവ് മരിച്ചുപോയി, കുടുംബം തകർന്നു, അവൾ തൻ്റെ അമ്മായിയമ്മയോട് ചേർന്ന് നിന്നു. ദൈവത്തോട് ചേർന്ന് നിൽക്കൂ. ചിലരുടെ ജീവിതത്തിൽ ഭർത്താവ് മരിച്ചു കാണും. ദൈവം നിങ്ങൾക്ക് വീണ്ടും ഒരവസരം തരുന്നു. നിങ്ങളുടെ കുടുംബം തകർന്ന് മാറി നിൽക്കുകയായിരിക്കാം. ദൈവം നിങ്ങൾക്ക് വീണ്ടും അത് റീയൂണിയൻ ചെയ്ത് ഒന്നാക്കി ദൈവം മാറ്റും. തകർന്ന ജീവിതത്തെ അനുഗ്രഹമാക്കി മാറ്റുന്ന എൻ്റെ യേശു വലിയവനാ. ആ യേശുവിൽ ചേർന്ന് നിൽക്കൂ. ഗോഡ് ബ്ലസ് യു. ലവ് യു.